ഹലോ വോയേജേഴ്സ്, നമ്മുടെ ഇന്നത്തെ യാത്രയെന്ന് പറയുന്നത് കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പൊന്മുടിയിലേക്കാണ്. നമുക്കപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളും പൊന്മുടി ചെന്നിട്ടുള്ള കാഴ്ചകളും ഒക്കെ കാണാം. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മൾ രാവിലെ 6:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. കഴക്കൂട്ടത്തുനിന്ന് പോകുന്ന റൂട്ട് കഴക്കൂട്ടം, നെടുമങ്ങാട്, വിതുര വഴിയാണ്. ഞങ്ങൾ മാർച്ച് മാസത്തിലായിരുന്നു ഇവിടെ പൊന്മുടിക്ക് വന്നത്. അപ്പം അവിടെ ഇടയ്ക്കൊക്കെ പണി നടക്കുന്നുണ്ട് റോഡിൽ, അതുകൊണ്ട് തന്നെ വഴിയൊക്കെ കുറച്ച് മോശമായിരുന്നു. പൊന്മുടിയിലേക്കുള്ള ഹെയർ പിൻ കയറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇവിടുന്ന് താഴേന്ന് പാസ് എടുക്കാനുണ്ട്. എൻട്രി പാസ് വരുന്നത് ഒരാൾക്ക് 40 രൂപയും സ്റ്റിൽ ക്യാമറയ്ക്ക് 70 രൂപയും വണ്ടി പാർക്ക് ചെയ്യുന്നതിന് 40 രൂപയാണ്. ഞങ്ങൾ ടോട്ടൽ 4 പേരുണ്ടായിരുന്നു, അപ്പോൾ നമുക്ക് 160 രൂപയായി. ടോട്ടൽ 270യും. നമ്മൾ ഹെയർ പിൻസ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ടോട്ടൽ 22 ഹെയർ പിൻസ് ആണ് ഇവിടെ ഉള്ളത്. യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും പൊന്മുടിയിലേക്കുള്ള റോഡ് യാത്ര എല്ലാ സമയത്തും മനസ്സിനൊരു കുളിർമ നൽകുന്നതാണ്. പൊന്മുടിയോടടുക്കും തോറും ഉയരം കൂടിയ ഭൂപ്രകൃതിയും ചെറുകുന്നുകളും പച്ചപ്പും തണുത്ത കാറ്റും എല്ലാം നമ്മളെ സ്വാഗതം ചെയ്യും. സമുദ്രനിരപ്പിൽ നിന്നും 1100 മീറ്റർ ഉയരെയാണ് പൊന്മുടി സ്ഥിതി ചെയ്യുന്നത്. അറബിക്കടലിന് സമാന്തരമായ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായ പൊന്മുടിയിലെ കാലാവസ്ഥ വർഷത്തിൽ മിക്കവാറും എല്ലാ സമയത്തും തണുപ്പും മൂടൽമഞ്ഞുമുള്ളതാണ്. പൊന്മുടിയുടെ തൊട്ടടുത്തുള്ള ഒരു ടൗണാണ് വിതുര. ഇവിടെ കടകൾ കുറവാണ്. ഇതുപോലെ ചെറിയ ചെറിയ സ്റ്റോളുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ആൾക്കാർ തന്നെ നടത്തുന്നതാണ്. ഇവിടെ ചെറിയ സ്നാക്സായ ഓംലെറ്റ്, ബ്രെഡ് ഓംലെറ്റ്, ചായ, കാപ്പി, ബൂസ്റ്റ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടും. നമ്മളപ്പോൾ ലാസ്റ്റ് ഹെയർ പിൻ കയറിക്കൊണ്ടിരിക്കുവാണ്. കൊറോണ ടൈമിൽ ഇത് ക്ലോസ് ചെയ്തായിരുന്നു. ഈയിടയ്ക്കാണ് ഇത് പിന്നെയും ഓപ്പൺ ആക്കിയത്. നമുക്കിവിടെ കാണുന്നത് പോലെ പാർക്കിങ്ങിൻ്റെ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. കൂടുതലും രാവിലെയും അല്ലെങ്കിൽ ഈവനിങ് ടൈമിലുമാണ് ഇവിടെ ടൂറിസ്റ്റുകൾ കൂടുതലായി വരാറുള്ളത്. ഇപ്പോൾ വെയിൽ കുറച്ച് താഴ്ന്ന ടൈമായിരിക്കുമല്ലോ. ഇപ്പം തന്നെ വെയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വണ്ടി പാർക്കിംഗ് ഏരിയയിൽ ഇട്ടിട്ട് മല കയറാനായിട്ട് പോവാണ്. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്, ഇത്ര വെയിലുണ്ടായിട്ട് പോലും. പൊന്മുടി എന്ന പേരിൻ്റെ പുറകിൽ പല ഐതിഹ്യങ്ങളുമുണ്ട്. അതിൽ ഒന്നാണ് മലദൈവങ്ങൾ പൊന്നു സൂക്ഷിക്കുന്ന മലയായതിനാൽ പൊന്മുടി എന്ന പേര് വന്നതെന്ന് കാണിക്കാർ വിഭാഗത്തിലുള്ള ആദിവാസികൾ വിശ്വസിക്കുന്നു. എന്നാൽ ചില ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത് ഇവിടെ പുരാതന കാലത്തുണ്ടായിരുന്ന ബുദ്ധജൈന സംസ്കാരത്തിൽ നിന്നാണ് ഈ പേര് വന്നത് എന്നാണ്. അവർ അവരുടെ ദേവന്മാരെ പൊന്നയിര് ദേവൻ, പൊന്നയിർ കോൻ എന്നും മറ്റു വിളിച്ചതിൽ നിന്നാണ് ഈ പേര് വന്നതെന്ന് അവർ കരുതുന്നത്. നല്ല ഗ്രിപ്പുള്ള ഷൂസോ ചെരുപ്പോ ഒക്കെ ഇട്ടുകൊണ്ട് വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
നമ്മൾ നടന്ന് ക്ഷീണിക്കുമ്പോൾ നമുക്ക് ഇരിക്കാനായിട്ടുള്ള സ്പേസും ഇവിടെ ഉണ്ട്. അപ്പം നമ്മളിവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. അപ്പം നമുക്കിനി പൊന്മുടിയോട് യാത്ര പറഞ്ഞ് നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലോട്ട് പോവാം. നമ്മളപ്പം നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കല്ലാർ മീൻമുട്ടി വാട്ടർഫോൾസ്. പൊന്മുടി പോകുന്ന റൂട്ടിൽ തന്നെയാണ് ഈ വാട്ടർഫോൾസ് വരുന്നത്. പൊന്മുടി പാതയിൽ കല്ലാർ പാലത്തിൽ നിന്ന് 2 കിലോമീറ്റർ കാട്ടിലൂടെ സഞ്ചരിച്ചാൽ മീൻമുട്ടി വാട്ടർഫോൾസിലെത്താം. എൻട്രി ഫീസ് ഞങ്ങൾക്ക് ആയത് 4 പേർക്കും കൂടി 200 റുപ്പീസാണ്. നമുക്ക് ഈ കവാടത്തിലോട്ട് കയറുമ്പം തന്നെ അവിടെ നമുക്ക് പാസ് എടുക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ അകത്തോട്ട് നമ്മൾ കാറ് ഡ്രൈവ് ചെയ്ത് പോവുകയും അതിൻ്റെ കുറച്ച് ദൂരം ചെല്ലുമ്പോൾ നമുക്കവിടെ കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അവിടുന്ന് നമുക്ക് കുറച്ച് നടക്കണം വാട്ടർഫോൾസ് കാണണമെങ്കിൽ. വാട്ടർഫോൾസ് വരുന്നത് ഇതിൻ്റെ എൻഡ് പോയിന്റിലായിരിക്കും. കല്ലാർ എന്നത് പേര് പോലെ തന്നെ കല്ലും ആറും ചേർന്നാണ് കല്ലാർ ഉണ്ടായിരിക്കുന്നത്. ഈ പ്രദേശത്തു കൂടി ഒഴുകുന്ന കല്ലാർ നദിയിൽ നിന്നുമാണ് നാടിനും അതേ പേര് ലഭിക്കുന്നത്. ഇവിടെ കാർ പാർക്കിങ്ങിൻ്റെ അവിടെ തന്നെ നമുക്ക് ചെറിയൊരു റിഫ്രഷ്മെൻറ്റ് ഏരിയ ഒക്കെ ഉണ്ട്. ഇവിടുന്ന് നമുക്ക് 2 കിലോമീറ്ററോളം അകത്തോട്ട് നടക്കാനുണ്ട് എൻഡ് പോയിന്റിലുള്ള വാട്ടർഫോൾ കാണാൻ. അവിടെ നമുക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ ഈ ജസ്റ്റ് നമ്മൾ കയറുമ്പം തന്നെ ഒരു വെള്ളത്തിലിറങ്ങാൻ വേണ്ടിയുള്ള ജസ്റ്റ് ഒരു സ്റ്റാർട്ടിംഗ് പോയിൻറ്റിൻ്റെ ഇവിടെ അവർ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അധികം ഒഴുക്കൊന്നും ഇല്ലാത്ത ഏരിയ ആയതുകൊണ്ടായിരിക്കാം. ബട്ട് അവിടെയും സെക്യൂരിറ്റീസൊക്കെ നിൽപ്പുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും എമർജൻസി വരുമ്പോൾ അലേർട്ട് തരാൻ വേണ്ടി. പിന്നെ അതുപോലെ വാഷ്റൂം ഫെസിലിറ്റി ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് തിരിച്ചു വരുമ്പം താഴെ ഇറങ്ങാം. ആദ്യം നമുക്ക് എൻഡ് പോയിന്റിലുള്ള വാട്ടർഫോൾ കാണാൻ പോവാം. കുരങ്ങ് കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ ഇവിടെ കുറേ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. കുറേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മദ്യനിരോധന സ്ഥലമാണ്, അതുപോലെ പ്ലാസ്റ്റിക് നിരോധിച്ച സ്ഥലമാണ്. പിന്നെ നമ്മൾ നടക്കുമ്പോൾ സൂക്ഷിച്ച് നടക്കണം, തെന്നുന്ന സ്ഥലമൊക്കെയാണ്. അങ്ങനെയുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസ് അവർ ഇവിടെ ബോർഡുകളിലായിട്ട് പല ബോർഡുകളിലായിട്ട് തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ട്രെക്കിംഗ് പ്ലേസ് തന്നെയാണെന്ന് മനസ്സിലാവുമല്ലോ നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ. നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി ഇവിടെ 1 സൈഡ് ഫെൻസിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ വീഴുമെന്ന് ഉള്ള പേടി വേണ്ട. ഇപ്പോൾ ഇവിടെ കാണുന്ന പോലെ നമുക്കിവിടെ ഒരു അരുവിയുണ്ട്. ഈ അരുവി കടന്ന് വേണം നമുക്ക് അപ്പുറ സൈഡിലെത്താൻ വേണ്ടി. ഇതിൻ്റെ നമ്മളിപ്പം വന്ന വഴിയിലെല്ലാം ഓരോ മെയിൻ പോയിന്റിലും നമുക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ വേണ്ടി ഗാർഡ്സ് ഉണ്ട്. ഇവിടുത്തെ കല്ലുകളൊക്കെ കൂടുതൽ തിന്നുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ് അവർ ആ കമ്പ് വെച്ചിട്ടൊരു ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിൽ പിടിച്ചൊക്കെ പോകണം. ഇടയ്ക്കൊക്കെ നല്ലപോലെ തിന്നുന്നിടമുണ്ട്. നമ്മളങ്ങനെ കരയിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ഉണ്ട് നടക്കാൻ. നമ്മുടെ മെയിൻ പോയിന്റിലെത്താൻ ഇനിയുണ്ട്.
നമ്മളങ്ങനെ വാട്ടർഫോളിൽ എത്തിയിരിക്കുകയാണ്. സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ വെള്ളം വളരെ കുറവായിരുന്നു. ബട്ട് നമുക്ക് പ്രകൃതി ഭംഗി നല്ലതുപോലെ തന്നെ ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. ചെറിയ ചെറിയ കല്ലുകളൊക്കെ ഉണ്ട്. നമ്മൾ നമ്മുടെ റിസ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ച് നേരം ഇരുന്ന് വാട്ടർഫോൾസൊക്കെ കാണാം. പൊന്മുടിയിൽ വരുന്നവർ മസ്റ്റായിട്ട് ഈ വാട്ടർഫോളും കൂടി എക്സ്പ്ലോർ ചെയ്യണം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ വാട്ടർഫോളിൽ വരുന്നത്. നമ്മുടെ പൊന്മുടി യാത്രയുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുവാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.